ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭാരതത്തിന് കോവിഡിനെ ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു കാരണം ശക്തനായ ഭരണാധികാരിയുടെ യുക്തമായ തീരുമാനം കൊണ്ടാണെന്ന് ബി ജെ പി സംസ്ഥാന ഇൻഡസ്ട്രിയൽ സെല്ലിന്റെ കമ്മിറ്റി അംഗമായ മിനി കൃഷ്ണകുമാർ. മിനി കൃഷ്ണകുമാറിന്റെ വാക്കുകളിലേക്ക്. നമസ്തേ. ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭാരതം കോവിഡിനെ ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ശക്തനായ ഒരു ഭരണാധികാരിയുടെ യുക്തമായ തീരുമാനങ്ങൾ കൊണ്ടാണ്. ലോകത്തിലെ വൻ ശക്തികൾ കോവിഡിനെ പ്രതിരോധിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ 143 കോടി ജനങ്ങളിൽ ഭൂരിഭാഗവും ഗ്രാമീണ ജനത ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രത്തിൽ ജനതാ കർഫ്യൂ മുതൽ ലോക്ക്ഡൗൺ വരെ രാഷ്ട്രം എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു മനസ്സോടെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഭാരത രാഷ്ട്രത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രധാനമന്ത്രിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും ആ കൈകളിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു ബോധവും കൊണ്ടാണ്. ഇന്ന് കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ കഴിഞ്ഞ ജനുവരി 1 മുതൽ ഏപ്രിൽ 14 വരെ നടത്തിയ സർവേയിൽ കോവിഡ് പ്രതിരോധത്തിന് ഓരോ രാഷ്ട്രങ്ങൾ നടത്തിയ നടപടികൾ സംബന്ധിച്ച് 447 പേരുടെ ദിനംപ്രതിയുള്ള അഭിപ്രായ സർവേ നടക്കുകയുണ്ടായി. അതിൽ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി മറ്റു രാഷ്ട്രത്തലവന്മാരെ പിന്തള്ളി 1-ാം സ്ഥാനത്ത് എത്തുകയുണ്ടായി. കോവിഡ് പ്രതിസന്ധി അതിജീവിക്കാൻ ദക്ഷിണ കൊറിയ കഴിഞ്ഞാൽ 2-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന കരുത്തുറ്റ രാഷ്ട്രമാണിന്ന് ഭാരതം. ഡിജിറ്റൽ സർവേ ഏജൻസിയായ മോർണിംഗ് കൺസൾട്ട് നടത്തിയ സർവേ റേറ്റിംഗിൽ 68 പോയിന്റോടെ ഇന്ത്യ മുന്നിലാണ്. ബഹുരാഷ്ട്ര കുത്തകളായ ബ്രിട്ടൻ, അതുപോലെ തന്നെ അമേരിക്ക, ഈ രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയുടെ സമീപത്ത് പോലും എത്തുവാൻ സർവേയിൽ സാധിച്ചിട്ടില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് രോഗവ്യാപന കാലത്ത് ഒരു രാഷ്ട്രവും ചെയ്യാത്ത തരത്തിലുള്ള ക്ഷേമ പദ്ധതികളും നടപ്പിലാക്കിയ രാജ്യവും ഭാരതമാണ്. ചികിത്സാ സംവിധാനത്തിലും അതുപോലെ തന്നെ വിദേശ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലായാലും നമ്മുടെ രാഷ്ട്രം മുന്നിൽ തന്നെ. 26.5 കോടി ജനധൻ അക്കൗണ്ടിലേക്ക് ഉടമകൾക്ക് പ്രതിമാസം 500 രൂപ വീതം 3 മാസത്തേക്ക്. അതുപോലെ തന്നെ അരക്കോടിയോളം ജനങ്ങളിലേക്ക്. അതുപോലെ തന്നെ ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്ക് 3 മാസത്തേക്ക് ഗ്യാസ് സിലിണ്ടർ, റേഷൻ ഗുണഭോക്താക്കൾക്ക് വ്യക്തി വീതം റേഷനും പലവ്യഞ്ജനങ്ങളും, കിസാൻ സമ്മാൻ പദ്ധതികൾ സ്ത്രീകൾക്കും വൃദ്ധന്മാർക്കും, അങ്ങനെ നിരവധി ക്ഷേമ പദ്ധതികൾ നമ്മുടെ രാജ്യത്തുടനീളം നടപ്പിലാക്കിയത് നമ്മുടെ സർക്കാരാണ്. ഭാരതം മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് ഒരു ആഗോള കമ്പോള വ്യവസ്ഥിതിയിലേക്ക്, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പൊങ്ങിയതും നമുക്ക് കാണാവുന്നതാണ്. നമസ്തേ എന്ന നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ മുദ്രയും എല്ലാവർക്കും ശുചിമുറി എന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണ ദൗത്യ പദ്ധതികളും ഈ കോവിഡ് കാലത്ത് എത്ര പ്രയോജനമായി തീർന്നു എന്നുള്ള വസ്തുത ഒരു രാഷ്ട്ര പൗരനെ വിചിന്തനത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു തരുന്നതാണ്. പ്രകൃതിയോടുള്ള സ്നേഹവും നമാമി ഗംഗയെ പോലുള്ള കൺസെപ്റ്റുകളും ഏറെ സ്തുത്യർഹമാണ്. വൈയക്തികമായ കാഴ്ചപ്പാടിൽ ഊന്നിയ വികസന ചിന്താഗതികളെ ത്വരിതപ്പെടുത്തി ആധുനികതയുടെ ആഗോളവൽക്കരണത്തെ കടത്തിവെട്ടിയ നമ്മുടെ പ്രധാനമന്ത്രിയുടെ സബ്കാ സാത് സബ്കാ വികാസ് പോലുള്ള പദ്ധതികളും അടിസ്ഥാന വികസന കാഴ്ചപ്പാടുമെല്ലാം കോവിഡിനെ നേരിടാൻ സ്വയം പര്യാപ്തമായ വസ്തുതകളാണെന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല. അതിജീവനത്തിൻ്റെ സോഷ്യൽ ചേഞ്ച് എങ്ങനെ ആവണമെന്നും അതിൽ നിന്ന് ചികഞ്ഞെടുക്കാവുന്നതാണ്. 10 ലക്ഷം ആളുകൾക്ക് കോവിഡ് ബാധിച്ചാൽ അതിൽ 1 ലക്ഷം പേർ മരിച്ചാൽ പോലും അത് ഭരണകൂടത്തിൻ്റെ പരാജയമല്ലെന്ന് പറഞ്ഞ ട്രംപും, ഹൈഡ്രോക്ലോറോക്വിൻ കൊറോണ പ്രതിരോധത്തിന് അമേരിക്കയ്ക്ക് നൽകിയ മോദി ഗവൺമെൻറ്റും ഭരണകൂടത്തെക്കുറിച്ചുള്ള ഒരു താരതമ്യ പഠനത്തിന് പര്യാപ്തമായ ആറ്റിറ്റ്യൂഡുകളാണ്. ഇന്ത്യൻ മരുന്നുൽപാദന മേഖലയിലുള്ള ഇന്ത്യൻ കാര്യശേഷിയും നിലവാരവും ഒരു ഇന്റർനാഷണൽ ചലഞ്ച് തന്നെയാണ്. കൊറോണ വൈറസ് ബാധയ്ക്കെതിരെ പോരാടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും ജനങ്ങളെയും അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. കോവിഡിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ ജനങ്ങളാണ് നായകരെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ജനങ്ങൾ ഈ പോരാട്ടത്തിൽ ധീരമായി പങ്കെടുക്കുന്നു. നമ്മൾ ദാരിദ്ര്യത്തോടും പൊരുതുകയാണ്. നാം ഏവരും ഒരുമിച്ച് ഇതിനെ അതിജീവിക്കും. നാം ഓരോരുത്തരും ഈ പോരാട്ടത്തിലെ യോദ്ധാക്കളാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. കോവിഡ് രോഗബാധ നേരിടുന്നതിൽ സഹകരിച്ച് മുന്നേറുന്ന സംസ്ഥാന സർക്കാരുകളെയും പ്രധാനമന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയിലെ പൗരന്മാർ സ്വയം പര്യാപ്തതയിലെത്തിയെങ്കിൽ അതിന് കാരണം രാജ്യത്തെ ശക്തനായ ഭരണാധികാരിയുടെ തീരുമാനങ്ങളാണ്.
വെബ്ഡെസ്ക്, തത്വമായി ന്യൂസ്.